ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. നമ്മൾ പുതിയതായിട്ട് വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ ഓയിൽ ചേഞ്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോ എന്തായാലും ഒരു ഓയിൽ ചേഞ്ച് വീഡിയോ ആയിരിക്കും. ഇന്ന് നമ്മുടെ വണ്ടി ഡ്യൂക്കിൻ്റെ ഓയിൽ ഫിൽറ്ററും മാറുകയാണ്. അപ്പോൾ ടൂൾസ് വേണ്ട ഏതൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ടൂൾസ് നിങ്ങൾക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് ആവശ്യമുള്ള ടൂൾസിൻ്റെ ലിങ്ക്സ് എല്ലാം ഞാൻ ഇതിൻ്റെ അത് നമ്മുടെ വീഡിയോയുടെ അടിയിൽ ലിങ്ക് ഇട്ടേക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ എഞ്ചിൻ കാർഡ് അല്ലെങ്കിൽ ബെല്ലി പാനലൊന്ന് അഴിച്ച് മാറ്റണം. എന്നാലേ നമ്മുടെ ഓയിൽ ഡ്രെയിൻ ചെയ്യാനും ഓയിൽ ഫിൽറ്റർ ഹൗസിങ് അഴിക്കാനും പറ്റൂ. ഗൈസ്, അപ്പോൾ നമ്മുടെ ബെല്ലി പാനൽ അഴിക്കണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ 6 ബോൾട്ടുകൾ അഴിക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ അഴിക്കുന്നതെന്ന് ഇപ്പോൾ കാണാം. ഗൈസ്, അപ്പോൾ നമ്മുടെ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എഞ്ചിന് തൊട്ടടിയിലായിട്ടൊരു വലിയൊരു ബോൾട്ടുണ്ട്. ബോൾട്ടിന് നമ്മൾ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ബോൾട്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു ബോൾട്ട് അഴിക്കാനുള്ള ടൂൾ നമ്മുടെ ടൂൾ കിറ്റിൽ കാണത്തില്ല ഗൈസ്. അത് കാരണം ഞാൻ 18-ൻ്റെ ഒരു ബോക്സ് ടൂൾ സ്പാനർ ഞാൻ വാങ്ങി. അപ്പോൾ നമ്മുടെ ഈ ടൂൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ 2 ഓപ്ഷനാണ് ഗൈസ് ഉള്ളത്. ഒന്നെങ്കിൽ നമുക്ക് ലൂസായിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഇതൊരു സെറ്റായിട്ടും വാങ്ങാം. സെറ്റായിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല പൈസയാകും ഗൈസ്. അത് കാരണം ഞാൻ ഇതൊരു ഒറ്റ പീസായിട്ടാണ് വാങ്ങിയത്. ഇതിൻ്റെ ഹാൻഡ് ലിവറിന് 200 രൂപയും പിന്നെ ബോക്സ് സ്പാനറിന് 70 രൂപയും ആയിട്ടുണ്ട് ഗൈസ് എനിക്ക്. So distant when you're home, always hanging by your phone. Do I even know you? നമുക്ക് വേറൊരു ചെറിയ പരിപാടി കൂടെ ഉണ്ട് ഗൈസ്. നമ്മൾ ഈ ബോൾട്ട് അഴിച്ചാൽ മുഴുവൻ ഓയിൽ പുറത്തോട്ട് വരില്ല. ഇതിനുള്ളിലൊരു ഓയിൽ ഫിൽട്ടർ സ്ക്രീനർ അല്ലെങ്കിൽ ഒരു നെറ്റ് ഓയിൽ സ്ക്രീനർ എന്ന് പറഞ്ഞ ഐറ്റം കൂടി ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രീ ഫിൽറ്ററിങ് പ്രോസസ്സാണ് നമ്മുടെ എഞ്ചിനിൽ ചെയ്യുന്നത്. നമ്മുടെ എഞ്ചിൻ ഓയിൽ നമ്മുടെ ഓയിൽ ഫിൽറ്ററിനോട് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് കരടും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫിൽറ്റർ സ്ക്രീൻ എഞ്ചിൻ്റെ അടിയിലായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഇത് പമ്പ് ചെയ്ത് നേരെ ഓയിൽ ഫിൽറ്ററിൻ്റെ അകത്തോട്ട് പോകത്തില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ സ്ക്രീനർ മാറ്റുന്നില്ലെങ്കിൽ ഇത് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ തിരിച്ച് കയറ്റാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു ഹൗസിങ്ങിലാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് 8-ൻ്റെ സ്പാനർ വെച്ച് അഴിക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ പഴയ ഓയിൽ ഫിൽറ്റർ ഗൈസ്. അപ്പോൾ നമുക്കിത് പുതിയത് വെച്ച് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പുതിയ ഓയിൽ ഫിൽറ്റർ കയറ്റുന്നതിന് മുമ്പേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫിൽറ്ററിൻ്റെ റബ്ബർ ബുഷ് ഓപ്പണിങ് വരുന്ന ഭാഗം ഉള്ളിലേക്ക് കയറ്റി ഇട്ട് കൊടുക്കണം. ഇനി പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ ഇതവിടെ ലോക്കായിരുന്നോളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പീരിയോഡിക് സർവീസ് കിറ്റിൻ്റെ കൂടെ ഒരു റബ്ബർ ബുഷ് കൂടെ വരുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ ക്യാപ്പിന് ചുറ്റും ഒരു സീലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ ക്യാപ്പ് ഒന്ന് നല്ലോണം തുടച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഓയിൽ ഫിൽറ്റർ സ്ക്രീൻ അല്ലെങ്കിൽ നെറ്റ് ഓയിൽ സ്ക്രീൻ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഓയിൽ സ്ക്രീൻ എടുത്താൽ അതേ രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രഷർ കൊടുത്താലേ ഇത് അവിടെ ലോക്കായിട്ടിരിക്കുള്ളൂ.
എന്നിട്ട് നമ്മുടെ ഓയിൽ ക്യാൻ തുറന്നതിന് ശേഷം നൈസായിട്ട് ആ ഓയിൽ ക്യാപ്പ് ഒന്ന് തുറന്നു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പുതിയ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. You're so distant when you're home, always hanging by your phone. Do I even know? ഇനി നമ്മുടെ വെല്ലിപ്പാലിൽ നേരത്തെ അഴിച്ച പോലെ തന്നെ 6 ബോൾട്ടും ഇട്ട് നല്ലോണം മൂക്കി കൊടുക്കാം. I get paranoid sometimes, 'cause I know that you ain't mine, and I'm lost without you. You still be the one I talk to when I'm sad. Can't you see no tainted love is all we have? Our issues run so deep, and when I try to sleep I feel so bad. I should leave them by the ഇപ്പോൾ നമ്മുടെ വണ്ടി ഓൾ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ കൂടെ അടിച്ച് പൊട്ടിക്കാനായിട്ട് മറക്കരുത് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.